ഗുഡ് മോർണിംഗ്. വിഇഒ എൽഡിസി പരീക്ഷകൾക്കൊക്കെ ടെൻത്ത് ക്ലാസ് ആണ് നമ്മളുടെ ബേസ് ആയിട്ടുള്ളത്. അപ്പം അതിനുള്ള കുറച്ച് ടിപ്സ് ആണ് ഇന്ന് നമ്മൾ പറയാൻ പോണത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഒരാൾ എക്സിൽ നിന്നും വൈയിലേക്ക് യാത്ര പുറപ്പെട്ടു. ആകെ യാത്രയുടെ ആദ്യ മൂന്നിലൊന്ന് ദൂരം, അപ്പൊ 1/3 അല്ലെ, 40 കിലോമീറ്റർ പെർ അവർ വേഗതയിലും അടുത്ത മൂന്നിലൊന്ന് ദൂരം 30 കിലോമീറ്റർ പെർ അവർ വേഗതയിലും ബാക്കി ദൂരം 15 കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിച്ചു. ആകെ യാത്രയിലെ ശരാശരി വേഗത. അപ്പൊ നമുക്ക് എന്താണ് പറയണേ, എല്ലാം ഈക്വലി ആണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത് അല്ലെ. 1/3, 1/3, 1/3 അങ്ങനെയാണ്. 3 ഈക്വൽ പാർട്സ് ആണ് ആക്കിക്കുന്നത്. ഫസ്റ്റത്തെ 40 കിലോമീറ്റർ പെർ അവർ, സെക്കൻഡ് 1 30 കിലോമീറ്റർ പെർ അവർ, പിന്നെ 15 കിലോമീറ്റർ പെർ അവർ. ഇങ്ങനെ 3 തുല്യ ഭാഗങ്ങളാണ് ആക്കിയിരിക്കണെങ്കിൽ ശരാശരി വേഗത കാണാൻ വേണ്ടി നമുക്ക് ഒരു വാക്യം ഉപയോഗിക്കാം. XYZ 3XYZ divided by XY plus YZ plus XZ, that is equal to 3 into x എന്ന് പറയുന്നത് ആദ്യത്തെ ദൂരത്തിന്റെ സ്പീഡ് 40 കിലോമീറ്റർ പെർ അവർ. അപ്പൊ 3 into 40 into 30 into 15 divided by 40 into 30 എത്രയാണ്? 1200 plus YZ എന്ന് പറഞ്ഞാൽ 30 into 15 എത്രയാണ്? 450 പ്ലസ് ഇനി 15 into 40 അത് എത്രയാണ്? 600. ദാറ്റ്സ് ഈക്വൽ ടു എത്ര വരും? ഇവിടെ വരുമ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ഇത് 1050 വരും. 2250, 2250 അല്ലേ, 2250 ആണ് ഇത് വരിക. അപ്പൊ ഇതിൽ ക്യാൻസൽ ചെയ്ത് കളയാനുള്ളതൊക്കെ ക്യാൻസൽ ചെയ്ത് കളയാം. അപ്പൊ 5 പോവും. അപ്പൊ 4 5 20, 5 5 25, ഇവിടെ 8 5 20 വന്നു. ഇനി ഇവിടെ എന്ത് വരും? 5 പോവും. അപ്പൊ 9 5 3 5, ഈ 9 ഉള്ളത് ക്യാൻസൽ ചെയ്ത് പോവും. ഇവിടെ 3 ഉം 3 ഉം, അപ്പൊ 8 into 3 ആണ് വരിക. അപ്പൊ 24 കിലോമീറ്റർ പെർ അവർ ആണ് നമ്മുടെ ശരാശരി വേഗത. അപ്പം 3 ഈക്വൽ പാർട്ട് ആക്കിയുണ്ട് വെച്ചെങ്കിലാണ് നമ്മൾ ഈ ഒരു വാക്യം ഉപയോഗിക്കേണ്ടത്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ ചെയ്യാം. 2 ഈക്വൽ പാർട്ട് ആയത്. ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് 20 കിലോമീറ്റർ പെർ അവർ വേഗതയിലും ബിയിൽ നിന്ന് എയിലേക്ക് 30 കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിച്ച ശരാശരി വേഗത. ഇതിൽ നോക്കൂ, നമ്മൾ എയിൽ നിന്ന് ബിയിലേക്ക് പോണ ദൂരം ബിയിൽ നിന്ന് എയിലേക്ക് വരുന്ന ദൂരം സെയിം ആണ്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ 2 ഈക്വൽ പാർട്ട് ആണ് ആക്കുന്നത് അല്ലേ. അപ്പൊ നമുക്ക് ശരാശരി വേഗത, ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത്, ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് ഏതാവും? 2XY by X plus Y ആവും. എക്സ് എന്ന് പറയുന്നത് വൈയിൽ നിന്ന് എയിൽ നിന്ന് ബിയിലേക്കുള്ളതും വൈ എന്ന് പറയുന്നത് ബിയിൽ നിന്ന് എയിലേക്കുള്ളതും ആവുമ്പോൾ നമ്മൾ 2 ഈക്വൽ പാർട്ട് ആണ് ആക്കുന്നത്. അപ്പൊ 2XY by X plus Y equal to 2 into 30 into 20 divided by 30 plus 20. ഇത് എത്ര വരും? ഇത് 600 1 2 അല്ലെ 3 into 2 6 6 into 2 12 12 1200 divided by 50. ഇത് എത്ര വരും? 24 കിലോമീറ്റർ പെർ അവർ ആണ് അവരുടെ ആവറേജ് സ്പീഡ്. ഇനി നെക്സ്റ്റ് ടിപ്പ് പറയാം. ക്ലോക്കിലെ സമയം 2:30 എങ്കിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ്. ഇത് കാണാനുള്ള ഒരു വാക്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 0.5 degree into 60 h minus 11 m എന്നുള്ളത്. പക്ഷേ അതല്ലാണ്ട് തന്നെ നമുക്ക് എളുപ്പ വഴിയിൽ ചെയ്യാനുള്ള ഒരു വഴിയാണ് ഇപ്പൊ നമ്മൾ പറയണത്. 2:30 എന്ന് പറഞ്ഞ അവർ ഹാൻഡ് എവിടെ വരും? 2 ൽ വരും അല്ലേ. പിന്നെ മിനിറ്റ് ഹാൻഡ് എവിടെ വരും?
സിക്സിൽ വരും അല്ലെ, 30 എന്ന് പറയുമ്പോ സിക്സിലാണ് വരിക. ഇനി ഇവ തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 4 അല്ലെ, 4 എടകളുണ്ട്. അപ്പൊ അത് 30 വീതമാണ്, 30 ഡിഗ്രി വീതമാണ് ഉള്ളത്. അപ്പൊ 4 × 30 ഡിഗ്രി എത്രയാണ് വരിക? 120 ഡിഗ്രി വന്നു. ഇനി നമ്മൾ നോക്കുക ഈ ഭാഗം, ഇതില് ഇത് ഇങ്ങനെയാണ്, ചെറുതാണ് അല്ലെ, 2 ആണ് ചെറുത്. അപ്പൊ നമ്മൾ മൈനസ് ചെയ്യണം എത്ര? 30/2, അത് മൈനസ് ചെയ്യാം. അപ്പോ 15 ഡിഗ്രി മൈനസ് ചെയ്തു, അപ്പൊ എത്ര വന്നു? 105 ഡിഗ്രി. ഇതാണ് ആൻസർ. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ക്ലോക്കിലെ സമയം 3:30 എങ്കിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ്. ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തു നോക്കുകയാണ് വെച്ചിങ്ങ, 3-ല് ഒരു സൂചി വരും, പിന്നെ 6-ൽ ഒരു സൂചി വരും. ഇതിന്റെ ഡിഫറൻസ് എത്രയാണ്? 3 ആണ് അല്ലെ. 3 × 30 ഡിഗ്രി എത്ര വന്നു? 90 ഡിഗ്രി വന്നു. ഇനി ഇവിടെയാണ് കുറവ് അല്ലെ, അപ്പൊ മൈനസ് ചെയ്യണം. മൈനസ് ചെയ്യുമ്പോ എത്ര വരും? 30 മിനിറ്റ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ 30/2, മിനിറ്റ് എത്രയാണോ അതിന്റെ പകുതി. അപ്പൊ 30/2 എത്ര വരും? 15 ഡിഗ്രി വരും. 75 ഡിഗ്രി ആണ് നമുക്ക് വരുന്ന ആൻസർ. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നമുക്ക്, ഇത് ഇവിടെ വലുത് വരുന്നത് നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കൂ. ക്ലോക്കിലെ സമയം 12:40 എങ്കിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? അപ്പൊ ഏതിലൊക്കെയാണ് സൂചികളെ നോക്കൂ. 12-ലും 40 വരുന്ന വെച്ചെങ്കിൽ 8-ലുമാണ് സൂചികൾ അല്ലെ. അപ്പൊ ഇതിന്റെ ഡിഫറൻസ് എത്രയാണ്? 4 ആണ്. 4 × 4 ഭാഗങ്ങളുണ്ട് 30 വെച്ചിട്ട്. അപ്പൊ 4 × 30 ഡിഗ്രി എത്രയാണ് വരുന്നത്? 120 ഡിഗ്രി വന്നു. ഇനി ഇവിടെ ഇങ്ങനെയാണ് വരുന്നത് അല്ലെ, വലുതാണ് ഇവിടെ. അപ്പൊ നമ്മൾ പ്ലസ് ചെയ്യണം. എത്രയാണ്? 40 ആണ് മിനിറ്റ്. 40-യുടെ പകുതി എത്രയാണ്? 20 പ്ലസ് ചെയ്യണം. അപ്പൊ 140 ഡിഗ്രി ആണ് നമ്മുടെ ആൻസർ. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ക്ലോക്കിലെ സമയം 3:15 എങ്കിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്രയാണ് വരിക? 3:15. അപ്പൊ 3-ല് വരും, 15 വരുമ്പോ 3-ൽ തന്നെ വരും അല്ലെ. അപ്പൊ ഇതിന്റെ ഡിഫറൻസ് എത്രയാണ്? 0 ആണ്. 0 × 30 ഡിഗ്രി ആണ് വരിക. അപ്പൊ 0 വരും അല്ലെ. ഇനി എന്താ പറയുന്നത്? 15/2 എത്രയാണ്? 7.5. അപ്പൊ 0, 7.5 മാത്രമേ വരുള്ളൂ. അപ്പൊ 7.5 ഡിഗ്രി ആണ് നമ്മുടെ ആൻസർ. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസറുകൾ എഴുതാൻ സാധിക്കും ക്വിക്ക് മെത്തേഡ് വഴി. നിങ്ങൾ അടുത്തുള്ള ക്ലാസ്സുകൾ കാണണം. ഇനിയും കൂടുതൽ ക്ലാസ്സുകളുമായി നമുക്ക് പിന്നീട് കാണാം. നിങ്ങൾ ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരുന്നതിന് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. താങ്ക് യു ഫോർ വാച്ചിങ്.